ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് സാൻഡിക്ക് എങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം ക്യാരറ്റ് ഇതുപോലെ ചെറിയ സ്ലൈസ് ആയിട്ടാണ് സാൻഡിക്ക് കൊടുക്കുന്നത്. സാൻഡി കഴിച്ചേ. ഗുഡ് ബോയ്, ഗുഡ് ബോയ്. എൻ്റെ ബേബിക്ക് ക്യാരറ്റ് ഇഷ്ടമല്ലേ? ഗുഡ് ബോയ്. അല്ല, മുറിച്ച് കളയാണോ? ഡാ ഇതുപോലെ നമ്മുടെ പാരറ്റ്സിനൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് കഴിച്ച് കാണിക്കണം. നമ്മൾ കഴിച്ച് കാണിക്കുമ്പം അതെന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ബേർഡ്സും കൂടെ വന്ന് അത് കഴിച്ചു നോക്കും. പിന്നെ ഒരു ട്രിക്ക് എന്ന് വെച്ചാൽ അവർ കഴിക്കുന്ന സീഡിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മില്ലറ്റിൻ്റെ കൂടെയോ ഈ ഫ്രൂട്ട്സൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താൽ അവർ കഴിച്ചോളും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക് യു.